പറയാ പടയാ തങ്കാട്ടി കുഞ്ഞുകുട്ടി പൂണ്ട് സമയത്ത് വടക്കത്ത് കിട്ടാൻ സ്വാമി ദൈവം ചൊല്ലിത്ത് പുളി വന്നര പത്തെടുപ്പ് பத்துமாரி வந்து கூண்ட சவிட்டு என்ன பூஜை என்ன தருவாண்ண கட்டல உள்ளாண்ண கட்டல சர்வட்ல என்ன படுக்கிறதுக்கு தெய்வம் சொல்லித்தா சிம்பிளி குறிச்சி தன்பு தாரவண்ட தன்பு வடதளி தன்பு ശരിക്കും പഠിക്കാൻ മൂടേപ്പെട്ടെ 4 ഗ്രാമത്തെ വീട്ടിലോ അപ്പ ബാലകളെ മാമി പറയാ പടയാ തങ്കാട്ടി കുഞ്ഞുകുട്ടി കൂണ്ടത പെട്ട് ഇನ್ನು ಊರು ಬತ್ತಿಟ್ಲ ಗ್ರಾಮ ಬತ್ತಿಟ್ಲ 10 ಮಂದಿ ಕೂಂಡದ ಬೆಟ್ಲ ಊರು ಉಳ್ಳಾಣ್ಣ ಗಟ್ಲ ಇನ್ನ ಕಕ್ಕ ತಮ್ಮನ ಈ ಅಮರ ಭೂಮಿಟ್ಟೆ ಈ ಜಾಗಟ್ಟೆ ಸರ್ವಮಾನಿ ಮದ್ದು ಬತ್ತು ನಾಡಗೆ ಇನ್ನು ಬಡಕದಕ್ಕೆ ದೆಯ್ಯ ಮಂಜುಲ್ಲಿದ್ದ ಪಾಸ್ತಿ ಬಿಡಿ ತನ್ಪೆ ಪಾಸ್ತಿ ಬಿಡಿ ತನ್ಪೆ ಪಾಸ್ತಿ ಬಿಡಿ ತನ್ಪೆ
ആ മൂടെ പട്ടി തടക്കി പിടക്കി നാലോട്ട് ജാതിൽ പൂജാത്തി 10 രൂപ ആ മൂടെ പട്ടി തടക്കി പിടക്കി നാലോട്ട് ജാതിൽ പൂജാത്തി 10 രൂപ ആ മൂടെ പട്ടി തടക്കി പിടക്കി നാലോട്ട് ജാതിൽ പൂജാത്തി 10 രൂപ അരെ പടക്കിന്റെ വഴി വന്നില്ലേ ഓളോട്ടത്തെ വളപ്പ ഓളോട്ടത്തെ വളപ്പ ഓളോട്ടത്തെ വളപ്പ ധൂപവന്തല പൂജാരി
സർവമാരി വന്ന് കൂണ്ട സമട്ട് എന്നെ വടക്ക് നിൽക്കുന്ന സ്വാമി ദൈവം ചൊല്ലിത്ത ഭൂമിന്റെ അട്ടയുടെ ഒഴുപ്പ് മുത്തത്തെ വാർത്തയുടെ ഒഴുപ്പ് ഭൂമിന്റെ അട്ടയുടെ ഒഴുപ്പ് മുത്തത്തെ വാർത്തയുടെ ഒഴുപ്പ്
తప్ప తప్పుడు తప్ప తప్పుడు మీది పూజ ఉన్నట్టు ఆమెడు కూడా కొడుగోళ్ళ ముఖ్యతో ఉంటాను
నమస్కారం
ಮಕ್ಕಳ ಬೋಲ ಅಲ್ಲ ಬೋಲ ಮೇಲೆ ಕೂಡ ಕೈ ಆಗ ಕೂಡ ಭೂಮಿ ಭೂಮಿ ನೋಡ್ಕೊಂಡು ಆಗ ನೋಡ್ಕೊಂಡು
കാര്യമായ